ഹായ്, ഇത് നിങ്ങളുടെ ചങ്കപ്പുറം. വിജു കൊടുത്ത ചെറുതും എല്ലാവർക്കും നമസ്കാരം. പൊളപ്പൻ കറി നാവലി ചെയ്യുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമുക്ക് ഒരുപാട് ഒരുപാട് എൻ്റെ പൊന്നു ഒരുപാട് പേരുടെ സപ്പോർട്ടും ആ സപ്പോർട്ടിന് ഒരുപാട് പേരുടെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ തികച്ചും വ്യത്യാസമായ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര വീഡിയോ തന്നെ അല്ല വാജി. അപ്പോൾ എൻ്റെ എല്ലാ ചങ്കുകളെയും നേരെ വീഡിയോയിലോട്ട് ചിടിക്കുകയാണ്. അതാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ എക്കാലത്തെ സൂപ്പർ ഹിറ്റായി മാറിയ പാട്ട്, ഒരു പാട്ടാണ് നമ്മളിത് പാടാവണം. എന്താ ചേച്ചി, അപ്പം എൻ്റെ എല്ലാ ചെങ്കൾക്കും വേണ്ടിയിട്ട് ഞാൻ പാടാൻ പോവാണ്. ഈ ആനയുടെ കൂടെ പോകും പാപ്പാനെ കാലവും ദേശമില്ല, ആനയുടെ കൂടെ പോകും പാപ്പാനെ കാലവും ദേശമില്ല, കണ്ണിലെ എണ്ണൊഴിച്ച് കാത്തിരുന്ന പാപ്പാനെ കാണില്ലേടി, കണ്ണിലെ എണ്ണൊഴിച്ച് കാത്തിരുന്ന പാപ്പാനെ കാണില്ലേടി, കപ്പയും കള്ളും അടി നേരത്തിന് പാപ്പാന് ചാപ്പാടടി, കപ്പയും കള്ളും അടി നേരത്തിന് പാപ്പാന് ചാപ്പാടടി, ആനയെ കെട്ടിയാലും പൊന്നമ്മേനി പാപ്പാനെ കെട്ടല്ലടി, ആനയെ കെട്ടിയാലും പൊന്നമ്മേനി പാപ്പാനെ കെട്ടല്ലടി. അങ്ങനെ പഞ്ചാരക്കുഞ്ചുവല്ലേ പൊന്നമ്മേ എത്ര നാളായടി, പഞ്ചാരക്കുഞ്ചുവല്ലേ പൊന്നമ്മേ എത്ര നാളായടി, കെട്ടിലും മട്ടിലും നീ കണ്ടാലൊരു കെട്ടിലമ്മ പോലടി, കെട്ടിലും മട്ടിലും നീ കണ്ടാലൊരു കെട്ടിലമ്മ പോലടി. ഹായ് ചെക്കളപ്പ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് നുറുക്ക് ഗോതമ്പ് ലഡു. ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഒന്നൊന്നര സാധനമാണ് ആ സാധനം. കാരണം പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലെ സാധനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ രുചി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര രുചിയാണ്. അപ്പോൾ നമുക്ക് നേരെ പാചക സ്ഥലത്തേക്ക് പോകാം. ആ ചേട്ടൻ, അപ്പോൾ എന്തായിരുന്നാലും ഇതാ നമ്മളെ പാചകക്കൂട്ട് സ്ഥലം കണ്ടല്ല, ഒരു രക്ഷയില്ലാത്ത കിടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെ സാധനങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്താം, ഇതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് പരിചയപ്പെടുത്താം. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം കാണിക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ നുറുക്ക് ഗോതമ്പ്. ഇതിപ്പോൾ ഞാൻ ഒരു കിലോ എടുത്തിട്ടുണ്ട്, ഒരു കിലോ. അപ്പോൾ നമുക്ക് നുറുക്ക് ഗോതമ്പ് ഞാനിപ്പോൾ ഒരു കിലോ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ വേണോ നിങ്ങൾക്ക് എടുക്കാം. ഒരു കിലോ ഇതാ നുറുക്ക് ഗോതമ്പ്. പിന്നെ അത് പോയിട്ട് ഞാനിപ്പോൾ രണ്ട് കിലോ പഞ്ചസാര വാങ്ങിച്ചിട്ടുണ്ട്, രണ്ടിൻ്റെ ആവശ്യമില്ല. പിന്നെ നെയ്, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മുന്തിരി, ഉണക്ക മുന്തിരി, പിന്നെ അതുപോലെ ഏലക്ക, പിന്നെ അണ്ടിപ്പരിപ്പ്. ഇത്രയാണ് നമുക്കിതിനകത്തുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ അതിന് മുമ്പ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കിലോ ഇതാ നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ഒരു കിലോ പഞ്ചസാര മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനെ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി നല്ല ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ അതാട്ടം കിടക്കാം. അപ്പോൾ നമുക്കിതൊരു രണ്ട് വെള്ളം ഒന്ന് നല്ല വൃത്തിയൊന്ന് കഴുകണം, അല്ലെങ്കിൽ ചെറിയൊരു സ്മെല്ലൊക്കെ കാണാം. ഇതാണ് ആദ്യത്തെ ഘട്ടം. അപ്പോൾ അതാ നമ്മളെ ചട്ടിയൊക്കെ വെച്ച് അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ ചൂടായി. അപ്പോൾ നമുക്കിന് ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിയെ വറുത്തെടുക്കാം, കുറച്ച് നെയ്യ് അങ്ങ് വിത്തി കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ ചൂടായി, അപ്പോൾ നമുക്കിനി നമ്മളെ മുന്തിരി ആദ്യം ദൈവനങ്ങ് വറുത്തെടുക്കാം. മുന്തിരി ഇടുമ്പോൾ ഇങ്ങനെ നോക്കി ഇടുമ്പോൾ പൊങ്ങി വരും, അത് കാണാൻ ഭയങ്കര രസമാണ്. നമ്മളെ മുന്തിരി ബോള് പോലെ പൊങ്ങി വന്ന് മതി. ഇനി വെച്ചാൽ അതിന് ഓവർ കരിഞ്ഞു പോവും. മതി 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 മതി. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ അവനെ കൂടി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മളത് ആ ഒരു കിലോ പിന്നെ നുറുക്ക് ഗോതമ്പ് എടുത്ത പാത്രം ഉണ്ടല്ലോ, അതിൽ നമുക്ക് അതേ ലെവലിനുള്ള ഒരു പാത്രം വെള്ളം. അല്പം കൂടിയെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇനി നമുക്കത് ഈ നെയ്യിൽ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ നെയ്യിൽ കുറച്ച് അത് നമ്മൾ എടുത്തതിൻ്റെ ബാക്കി കുറച്ച് നെയ്യുണ്ട്, അതൊന്നും വിഷയമില്ല. അതിലോട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഈ ഒരു പാത്രം കൂടി വെള്ളം കൂടി ഒന്ന് വിത്തി കൊടുക്കണം. വെള്ളം കിടന്ന് വെട്ടി വെട്ടി തിളക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് ഇടേണ്ടത് തല്ലി വെച്ച ഏലക്ക. അപ്പോൾ നമുക്ക് ഇതങ്ങ് ഏലക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴും നമുക്കിനി ഇതിലോട്ട് ഇടേണ്ടത് കളറ് പൊടി. ഞാനിപ്പം ഓറഞ്ച് റെഡാണ് എടുത്തിട്ടുള്ളത്. കളർ വേണമെന്നില്ല, വേണമെങ്കിൽ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ എന്തെങ്കിലും ലാസ്റ്റ് ഇട്ടാൽ വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചുമ്മാ കളറിട്ട് വേറെ അസുഖം പിടിപ്പി. പിന്നെ ഇത് ഒരു ഷോ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ. കളറിന് വേണ്ടി ആരും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. എന്നാലും അല്പം ഒന്നൊരു പൊടിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ നുറുക്ക് ഗോതമ്പിനെ കഴുകി വെച്ച് ഇതൊക്കെ നല്ല വൃത്തിയ തോത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതാ അങ്ങോട്ട് ഇങ്ങോട്ട്
ഇനി നമുക്കിനി നല്ല വൃത്തിയായി ഇവനെ ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്. ഇവ ഇനി വെള്ളം വറ്റി ആ വെള്ളം കംപ്ലീറ്റ് ഒന്ന് ഈ ഗോതമ്പിൽ പിടിക്കും. ചേട്ടൻ അപ്പം നമ്മൾ ചെറു തീയിലിട്ട് ഇതാ ഏകദേശം ഈ റേഞ്ച് ആക്കിയിട്ടുണ്ട്. കയറി നല്ല വെന്തിട്ടുണ്ട് കേട്ടോ സാധനം. എന്നും പറഞ്ഞ് ഓവർ വേവനം പാടില്ല. നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ തന്നെ ഇതാ ഇതിന് 10 മിനിറ്റ് കൂടി ചെറിയ തീയിൽ നിന്ന് ഈ ചെറിയ ഈ വെള്ളമൊക്കെ അങ്ങനെ ഇഷ്ടമൊന്ന് വറ്റണം. എവിടെ പൂവെന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ പൂവുണ്ട് വായിച്ചു വായിച്ചു. ഒന്നാം വെയിൽ സമയമാണ്, ഇടജന്തുക്കളൊക്കെ ആകാരങ്ങളൊന്നും ഇല്ല, അടക്കയാണ്. കൊത്തി പിടിപ്പിച്ചു തരും എനിക്കറിഞ്ഞൂടെ വാടി തള്ള അവിടെ നിന്ന്. ഒന്നാം വെയിൽ സമയം നല്ല കാട്ടിൻ്റെ അകത്ത് ഇരുന്ന് നല്ല പാമ്പുകളിൽ ഇങ്ങനെ കൊത്തി പൂ ഇഷ്ടം പോലെ ഉണ്ടല്ലോ വായിച്ചു അതിൻ്റെ അത്. അത് ഭയങ്കര രസമാണ്, അത് ഒന്ന് നോക്കിയാൽ ഭയങ്കര രസമാണ്. കൊച്ചു പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുന്ന് പോവും. ഞാൻ ഈ സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ മലയാളം വെച്ച് കൊത്തി പിടിപ്പിച്ച് തരുമോ എന്തോ എന്തൊരു പാടാണ്. വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യും കൂടി വിത്തി കൊടുക്കണം. അല്പം നെയ്യും കൂടി ഇങ്ങനെ സൈഡിലോട്ട് വിത്തി കൊടുത്തു കഴിഞ്ഞാൽ അടിയിലൊന്നും പിടിക്കില്ല. കാരണം ലഡുവിന് നെയ്യ് ഉണ്ടെങ്കിലേ കഴിക്കാനും രസമുള്ളൂ. എന്നിട്ട് പിന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളെ ലഡുവിനുള്ള കറക്റ്റ് വരുവായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലോട്ട് ഇനി ഇതാ പഞ്ചസാര. പഞ്ചസാര 1 കിലോ പഞ്ചസാര ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇവനെ തട്ടി ഒന്ന് നല്ല വൃത്തി ഒന്ന് ഇളക്കിയെടുക്കണം. കുറച്ച് കുറച്ചിട്ട് ഇളക്കിയെടുക്കാം. അപ്പോഴതാ നമ്മളെ ലഡു ഏകദേശം മുക്കാ പരം വെന്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ ചെറിയ തീയിൽ ഇനി ഒരു 5 മിനിറ്റ് കൂടി ഇരുന്ന സംഭവം റെഡിയാവും. അപ്പോൾ നമുക്കിനി അതിന് മുൻപ് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചത്. ആദ്യം ഇതാ മുന്തിരി അങ്ങോട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പ് ഇത് പിന്നെ നല്ല വൃത്തി ഒന്ന് ഇളക്കി കൊടുക്കാം. ലഡു അടിപൊളി പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവൻ ഇതാണ് പരുവം കണ്ട. എന്നാൽ വിഴാനും പാടില്ല, എന്നാൽ വിഴയും വേണം. ഇറക്കൊരു 10 മിനിറ്റ് വെച്ചാൽ നമുക്കിനി ഉരുള പിടിക്കാൻ കണക്കാക്കിയിട്ടുള്ള പരുവം വായി കഴിഞ്ഞു. പൊളി പൊളിച്ചു അടിപൊളിയായിട്ടുണ്ട്. തുറക്കും മുമ്പേ ഇനി നമുക്കിനി അതിനെ ഇനി ബോളൊക്കെ പിടിക്കണം. അപ്പോൾ അതിൻ്റെ പരുവൻ്റെ സ്ഥിതി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ തുറക്കുകയാണ്. തവിയെടുത്ത് ഇതാ എങ്ങനെ അങ്ങോട്ട്. ഇതമ്മനാണ് പരുവം കേട്ടാ. ഇളകി വരണം വേണ്ട, എൻ്റെ പൊന്നു ചെങ്കൽ ഇതാണ്ട്. നമുക്ക് ബോൾ പിടിക്കാം. ഇതാ എൻ്റെ കയ്യിൽ അല്പം ഒരു 5 തുള്ളി വെളിച്ചെണ്ണ ഇതാ ഇങ്ങനെ അങ്ങ് തേച്ച് പിടിക്കണം, അല്ലെങ്കിൽ സംഭവം ഒട്ടിപ്പിടിക്കും. വാവശ്യം ഞാൻ ഉരുട്ടി ഉരുട്ടി ഇട്ട് തരാം. അതുപോലെ പിന്നെ തണുത്തിട്ടുണ്ട്, നമുക്ക് ബോൾ പിടിക്കാം. ഇതാ ഇതാണ് പരുവം. ഈ കയ്യിലോട്ടിട്ടോ അങ്ങോട്ട് നൈസിലതാ ഇങ്ങനെ നമ്മളെ വലിപ്പം അനുസരിച്ച് ഇതാ നല്ല കിടുക്കാച്ചില്ലടു. ഓക്കെ വാവച്ചി വെക്കുകയാണ്, സാധനം വെക്കുകയാണ്. ഫസ്റ്റ് ഉൾക്കാരണം വാവച്ചിൻ്റെ പാത്രത്തിലാണ്. ഇതാ പോളി. ഹായ് ചെങ്കളപ്പ, എന്തായിരുന്നാലും ഇതാ നമ്മളെ ലഡു സൂപ്പറായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ലഡു എങ്ങനെയാണെന്ന്. എന്താ എന്താ വെച്ചി അത്ര അടിപൊളിയായിട്ടുണ്ട്. കൈ അടച്ചിട്ട് പോയി എൻ്റെ പൊന്നു. ഏകദേശം ഒരു 10-70 എണ്ണം വരും ലഡു. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കണം. അതിന് മുമ്പേ എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടി നമ്മളെ ക്യാമറമാൻ ലെസിയ ഒന്ന് വീഡിയോ എടുക്കുന്നതായിരിക്കും. വേക്കറിയുടെ കിട്ടുന്ന അതേ സ്റ്റൈലിൽ വന്നിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമല്ലേ വാജി. അടിപൊളി കണ്ട ഇരിക്കണ കണ്ട ലഡു. പക്ഷേ എനിക്കിതിൽ വലിയ കൊതിയൊന്നും പറയില്ല. കാരണം എനിക്ക് വല്ല മീനോ വല്ല ചിക്കനോ എന്തെങ്കിലും കാര്യം കടിച്ച് പറിക്കായിരുന്നു. മധുരത്തോടോ അങ്ങനെ വലിയ താല്പര്യം പിന്നെ വെച്ചോണ്ട് നമുക്ക് എന്താ കഴിക്കാം എന്നുള്ളതുള്ളു. അപ്പം എന്താണെന്ന് കടിച്ചു നോക്കുകയാണ്. ഒരു പീസ് വാവച്ചി ഇത് നിന്ന് കിട്ടണ്ട, അതിൽ നിന്നാണെങ്കിൽ എടുത്തോ. അപ്പം ടേസ്റ്റ് ചെയ്യാൻ പോകണം. ആ അണ്ടിപ്പരിപ്പ് കൂടി വരുമ്പോൾ ഒരു വേറെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് നുറുക്ക് ഗോതമ്പ്. അതൊരു 1.5 ടേസ്റ്റാണ് ഗോതമ്പിൻ്റെ.
പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിടിലം ലഡു ആണ്. വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് എന്തായിരുന്നു ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. ഹായ് ചെങ്കളപ്പ, എന്തായിരുന്നാലും ഇതാ നമ്മൾ ലഡു കഴിച്ച്, ഞാൻ ഒന്നേ കഴിച്ചോളൂ. എന്തായിരുന്നാലും അടിപൊളി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വീട്ടിൽ വെച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തായിരുന്നാലും ഇഷ്ടപ്പെടും. അതിന് ഒരു മാറ്റമില്ല, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എന്താ നമ്മളിനി നിർത്തുകയാണ്, എന്താ വെച്ച് കൈ അടച്ചിട്ട് പോയ. അപ്പോൾ എന്തായിരുന്നാലും ഇതിലും വലിയൊരു വ്യത്യാസമായ ഒരു വീഡിയോമായി ഞാനും പിന്നെ ചെറുതും വരുന്നതായിരിക്കും. അതിനു മുമ്പേ ഈ വീഡിയോ നിങ്ങൾ അടുത്തെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടുക, പിന്നെ അത് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, എൻ്റെ എല്ലാ ചങ്കൾക്കും അടുത്തൊരു പുതുമുള്ളൊരു വീഡിയോ ആയി വരുന്നവരെ എൻ്റെ എല്ലാ ചങ്കൾക്കും ഗുഡ് ബൈ.